ഐ ലവ് യു. ഇക്കുവേ ലവ് യു. എന്താ വെച്ചോ? ഒരു ചലഞ്ച് ചെയ്യാം. എന്നാ ചലഞ്ച്? സ്നീസിങ് ചലഞ്ച്. എൻ്റെ സബ്സ്ക്രൈബറുടെ റിക്വസ്റ്റഡ് വീഡിയോ. ചെയ്യാം. ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന ഈ സാധനം ഇതൊക്കെ ഉണ്ട്. എന്താണ് ഇത് തൂവലിൻ്റെ കഷ്ണം. അല്ല എന്താ ചലഞ്ച് ഇത് വെച്ച്? അത് മൂക്കിലിടുക. മൂക്കിലിട്ട് നന്നായിട്ട് തിരിക്കണം. എന്നിട്ട് തുമ്മാൻ പാടില്ല. നന്നായിട്ട് തിരിച്ച തുമ്മിയല്ലേ വണ്ടി. തുമ്മാൻ പാടില്ല. സ്റ്റാർട്ട്. വായിലല്ല, കയ്യോ ഉള്ളത്. ഓക്കെ, അപ്പൊ ഇടട്ടെ. തുമ്മാമനില്ല, ചുമ്മാൻ കണ്ണും നിറഞ്ഞു. തുമ്മാ മഞ്ഞില്ല, ചുമയും മഞ്ഞുണ്ട്, കണ്ണും നിറയുണ്ട്. എന്നാ പിടിക്കും ഓരോ ഉടായ്പായിട്ട് വന്നേക്ക്. ഇനി എന്തായാലും കൊച്ചി ഞാൻ നോക്കട്ടെ. ചുമയും കണ്ണും നിറയണ്ടല്ലേ?